ക്രൈസ്തവ സഭകളെ ബി ജെ പിയുമായി അടുപ്പിക്കാൻ വീണ്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നീക്കം സജീവമാക്കി. വികസന വഴിയിൽ ഒരുമിച്ച് നിൽക്കാം. ബിഷപ്പുമാർ ആൻഡ്രൂസ് താഴത്തുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തിയത് ഇതിൻ്റെ ഭാഗമാണ്. ബഫർ സോണിൽ ഉൾപ്പെടെ ക്രൈസ്തവ സമൂഹത്തിൻ്റെ താല്പര്യം കേന്ദ്രം പരിഗണിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ക്രിസ്മസ് മാസത്തിൽ കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തോട് കൂടുതൽ അടുക്കുകയാണ് പ്രധാനമന്ത്രിയും കേന്ദ്ര സർക്കാരും എന്നാണ് ഇവിടുത്തെ സംഖ്യകൾ പറഞ്ഞു നടക്കുന്നത്. അതിന് പാരമാകുന്നത് കേന്ദ്ര ഐ ടി സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖറും. കഴിഞ്ഞ മാസം 23-ാം തീയതി കേരള സന്ദർശനത്തിനിടയിൽ തൃശ്ശൂരിൽ വെച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തിലുമായി രാജീവ് ചന്ദ്രശേഖർ ചർച്ച നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയുമായി അദ്ദേഹത്തിൻ്റെ കൂടിക്കാഴ്ച നടന്നത്. $5 ട്രില്യൺ എക്കോണമി എന്ന പ്രധാനമന്ത്രിയുടെ സ്വപ്നത്തിലേക്ക് ഭാരതം ചുവടുവയ്ക്കുമ്പോൾ ക്രൈസ്തവ യുവത്വം മാറി നിൽക്കരുതെന്നും അതിൻ്റെ സാധ്യതകളെ ഉപയോഗപ്പെടുത്തി വികസനത്തിൽ ഒപ്പം നിൽക്കണമെന്നും രാജീവ് ചന്ദ്രശേഖർ ബിഷപ്പിനോട് പറഞ്ഞിരുന്നു. December 30 താമരശ്ശേരി രൂപതയുടെ കീഴിൽ നടക്കുന്ന പരിപാടിയിലും രാജീവ് ചന്ദ്രശേഖർ പങ്കെടുക്കും. പ്രധാനമന്ത്രിയുടെ ഓഫീസ് മുൻകൈയെടുത്ത് ഇത്തരം ഒരു നീക്കം നടത്തുന്നത് ആദ്യമായാണ്. സി വി ആനന്ദബോസിനെ ഗവർണറാക്കിയതിന് പിന്നാലെ കേരളത്തിൻ്റെ മുഖ്യധാര രാഷ്ട്രീയത്തിൽ ഇല്ലാത്ത മറ്റൊരു മലയാളിയെ കൂടി രാഷ്ട്രീയ നീക്കങ്ങൾക്ക് പ്രധാനമന്ത്രി ഉപയോഗിക്കുകയാണ്. ഇത് കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തിന് വലിയ തിരിച്ചടിയുമാണ്. നേരത്തെ ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ളയും ക്രൈസ്തവ സഭകളെ അടുപ്പിക്കാൻ രംഗത്ത് എത്തിയിരുന്നു. എന്നാൽ അത് കൃത്യമായ തീരുമാനങ്ങളിലേക്ക് എത്തിയിരുന്നില്ല. സഭാതർക്കത്തിൻ്റെ പശ്ചാത്തലത്തിലായിരുന്നു ഗോവ ഗവർണറുടെ ഇടപെടൽ. ക്രൈസ്തവ സഭകളിലേക്കുള്ള പ്രധാനമന്ത്രിയുടെ നേരിട്ടുള്ള ഇടപെടൽ കൂടിയാണ് ഈ നീക്കം. പ്രധാനമന്ത്രിയുമായി ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് നടത്തിയ ചർച്ചകളിൽ കേന്ദ്രമന്ത്രി വി മുരളീധരനും പങ്കെടുത്തു. കേരളത്തിലെ സാമൂഹ്യ സാഹചര്യങ്ങളും ചർച്ചയാക്കി. ബഫർ സോണിലെ സഭയുടെ ആശങ്കയും ബിഷപ്പ് പങ്കുവച്ചു. എല്ലാം ഉചിതമായ നിലയിൽ പരിഹരിക്കാമെന്ന ഉറപ്പ് ബിഷപ്പിന് പ്രധാനമന്ത്രി നൽകിയത്രേ. ക്രൈസ്തവ സഭകൾ ഉയർത്തുന്ന പ്രശ്നങ്ങളിലേക്ക് കേന്ദ്രം അനുകൂല നിലപാടുകളും എടുക്കുമെന്നാണ് കിട്ടിയിരിക്കുന്ന ഉറപ്പ്. കേരളത്തിൽ വോട്ടുറപ്പിക്കാൻ ക്രൈസ്തവ സഭകളുടെ പിന്തുണ വേണമെന്ന് ബി ജെ പി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ബി ജെ പി നേതാക്കളുടെ പിന്തുണയിൽ പുതിയൊരു രാഷ്ട്രീയ പാർട്ടിയും രൂപീകരിക്കാനുള്ള ശ്രമമുണ്ട്. അതായത് ക്രൈസ്തവ പാർട്ടി. ബഫർ സോൺ വിഷയത്തിൽ പ്രതിഷേധം ഘടിപ്പിക്കാൻ ക്രൈസ്തവ സഭകൾ ജനകീയ പ്രക്ഷോഭത്തിലേക്ക് കടക്കുമെന്ന് സീറോ മലബാർ സഭാ സെനറ്റ് സെക്രട്ടറി ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി വ്യക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിനെതിരെ ബഫർ സോൺ നിർണയത്തിൽ വിമർശനവുമായി ക്രൈസ്തവ സഭകളും കർഷക സംഘടനകളും രംഗത്തെത്തിയിരിക്കുന്നു. സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് സീറോ മലബാർ സഭാ സെനറ്റ് സെക്രട്ടറി ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി ഉന്നയിച്ചത്. പ്രത്യക്ഷ സമരവുമായി മുന്നോട്ട് പോവുകയാണ് താമരശ്ശേരി രൂപത. കക്കയത്തും ചക്കിട്ടപ്പാറയിലും പദയാത്രകളും ജനജാഗ്രതാ സദസ്സും അവർ സംഘടിപ്പിക്കുന്നുണ്ട്. ഈ അവസരം പ്രയോജനപ്പെടുത്തി ക്രൈസ്തവരെ അടുപ്പിക്കാനാണ് ബി ജെ പിയുടെ നീക്കം. നരേന്ദ്രമോദി എത്രയൊക്കെ അടുപ്പിക്കാൻ ശ്രമിച്ചാലും ഇവിടുത്തെ യഥാർത്ഥ ക്രൈസ്തവർ അടുക്കില്ല. കാരണം അവരെന്നും കാണുകയും കേൾക്കുകയും ചെയ്യുന്നതാണ് വടക്കേ ഇന്ത്യയിൽ ക്രൈസ്തവരുടെ നേർക്കുള്ള സംഘികളുടെ ആക്രമണം. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നില്ലേ ആക്രമണം? ഇപ്പോൾ സ്വസ്ഥമായി ക്രിസ്മസ് ആഘോഷിക്കാൻ പോലും അവർക്ക് കഴിയുന്നില്ല, പേടിയാണ്. പള്ളികൾ, ആരാധനാലയങ്ങൾ തുടങ്ങിയവ ആക്രമിക്കുന്ന വാർത്ത എന്നും കാണുന്ന ഒരു ക്രിസ്ത്യാനിയെങ്കിലും ഈ സംഘികളോട് അടുക്കുമോ? ആദ്യം അവർക്ക് സംരക്ഷണം നൽകുക, പിന്നീടാകാം ഇവിടെ ചേർത്ത് നിർത്തുന്നത്. കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.